ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന എല്ലാവർക്കും തന്നെ സംഭവിക്കുന്ന എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തന്നെ മിക്ക സമയങ്ങളും ക്ലൈമറ്റിൻ്റെ മാറ്റം കൊണ്ട് തന്നെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ശാരീരികമായ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് സംഭവിക്കുന്ന ചുമ. ആ ചുമയെ നമുക്ക് എങ്ങനെ തടഞ്ഞു നിർത്താം, ഇല്ലെങ്കിൽ ആ ചുമയ്ക്ക് നമുക്ക് എങ്ങനെ മരുന്ന്, അപ്പോൾ കഫ് എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്. അപ്പം അതിൻ്റെ അകത്ത് സുജോക് തെറാപ്പിയിൽ നമ്മൾ ചെയ്യുന്ന സീഡ് തെറാപ്പിയുമുണ്ട്, അതേപോലെ തന്നെ നമ്മൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യം അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ ഒരു 3-4 പോയിന്റ് വഴി ഞാനിതെങ്ങനെ ചുമയെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താമെന്നുള്ള പോയിന്റ് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം അത് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടോളൂ. ഒരു 3-4 പോയിന്റ് വഴി നമ്മൾ അക്യുപഞ്ചർ പ്രഷർ പോയിന്റ് കൂടെ ചുമയെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താവുന്ന ഒരു പോയിന്റുകളാണ് ഇപ്പം നമുക്ക് കാണിക്കുന്നത്. അത് കണ്ടോളൂ. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കഴുത്തിന് ഇവിടെയിൽ ഒരു കുഴിയുണ്ടല്ലോ, നമ്മുടെ ഈ തൊണ്ടക്കുഴി എന്ന് പറയുന്ന ഭാഗം, അവിടെ നമ്മൾ കൈകൊണ്ട് കുത്തുമ്പോൾ തൊട്ട് ചേർന്ന് തന്നെ ആ ഒരു കുഴിയോട് തൊട്ട് ചേർന്ന് തന്നെ മുകളിലായിട്ടൊരു എല്ല് പോലെ ഒരു ഭാഗം കണ്ടിട്ടില്ലേ? ആ ഭാഗത്ത് നമ്മൾ വിരലിൻ്റെ പോയിന്റ് കൊണ്ട് ശരിക്കും ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു പ്രഷറിൽ ഒന്ന് റൊട്ടേറ്റ് ഇടുക. ആ കുഴിയിൽ അമർത്തരുത്, അതിൻ്റെ തൊട്ട് മേലത്തെ ആ ഭാഗത്താണ് റൊട്ടേറ്റ് ചെയ്യേണ്ടത്. റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ശ്വാസം നന്നായിട്ട് എടുത്തുകൊണ്ട് വേണം ചെയ്യാൻ. അപ്പം ശ്വാസം വിടുകയും ചെയ്യണം. അത് എന്നിട്ട് കൈ എടുക്കുക, വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ ഒരു 4-5 പ്രാവശ്യം നിങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞ് അടുത്ത നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഷോൾഡറിൻ്റെ കുഴിയുണ്ടല്ലോ, ഈ 2 സൈഡിലുള്ള കുഴി, അതിന് തൊട്ട് താഴെയായിട്ട് ഈ ഭാഗത്തായിട്ട് പ്രസ് ചെയ്തുകൊണ്ട് നന്നായിട്ട് ശ്വാസം എടുത്തു വിടുക. അവിടെ നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്ത് നല്ല ഇതിൽ കൊടുക്കണം 2 സൈഡും. അപ്പോൾ കുട്ടികൾക്കൊക്കെ രാത്രി ഉണ്ടാകുന്ന തൊണ്ട കുത്തിയുള്ള ചുമ കാര്യങ്ങൾ ഇതൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് അത് ഏറ്റവും നല്ല ഒരു പ്രഷർ പോയിൻ്റാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കൈയുടെ ഈ ഭാഗത്തായിട്ട് പ്രസ് ചെയ്യുക. ഇവിടെ നന്നായിട്ട് പ്രസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ചുമ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഇത് ഒരു പ്രഷർ പോയിന്റ്. അങ്ങനെ 3 പ്രഷർ പോയിന്റുകളാണ് പറഞ്ഞത്. അതിൻ്റെ അകത്ത് നിങ്ങൾ ഇവിടെ ഈ തൊണ്ടക്കുഴിയിലുള്ളതും അതേപോലെ തന്നെ ഇവിടെ ഈ ചെസ്റ്റിൻ്റെ 2 സൈഡിലുള്ളതും അത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ആശ്വാസം ഉണ്ടാവും. ഒരു ദിവസത്തിൽ 2-3 പ്രാവശ്യം ഇത് ചെയ്താൽ മതി. അപ്പോൾ തന്നെ ചുമയ്ക്ക് നല്ലൊരു ആശ്വാസം ഉണ്ടാവും. പിന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമുക്ക് സീഡ് തെറാപ്പിയാണ്. അപ്പോൾ സീഡ് തെറാപ്പിയിൽ നമ്മൾ എല്ലാ പ്രാവശ്യം കാണുന്ന പോലെ തന്നെ നമ്മൾ വിത്തുകളും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വെച്ചാണ് ചെയ്യുന്നത്. അതിനു മുമ്പ് എനിക്ക് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയുവാണ്. നിങ്ങളോട് ഞാൻ ഒരു കൈയിൽ വെച്ച് കെട്ടാൻ പറയുമ്പോൾ നിങ്ങളുടെ അസുഖം കുറച്ച് കാഠിന്യം ഉള്ളതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് പഴകിയ അസുഖമാണ്, ഇല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവം ഇച്ചിരി രൂക്ഷമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ 2 കൈകളിലും ചെയ്തോളൂ. അതിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. നിങ്ങളുടെ 2 കൈകളിലും നിങ്ങൾക്ക് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഒരുമിച്ച് തന്നെ നിങ്ങൾക്ക് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അസുഖം കാഠിന്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊരു 90 ദിവസം ഇല്ലെങ്കിൽ 60 ദിവസം ചെയ്തിരിക്കണം. ട്രീറ്റ്മെൻറ്റുകളെല്ലാം തന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എന്നല്ല, എല്ലാ ട്രീറ്റ്മെൻറ്റും തന്നെ 1 മാസം കൊണ്ട് അതിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ എല്ലാം തന്നെ മാറും. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ 90 ദിവസം ചെയ്താൽ പിന്നീട് അസുഖം നിങ്ങളിലേക്ക് വരാതിരിക്കാൻ അത് ഗുണമാകും. ആ അസുഖം പൂർണ്ണമായി തന്നെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പോകും. പിന്നെ ഇത് നിങ്ങൾ ചെയ്യാനായിട്ടൊരു സമയം കണ്ടെത്തേണ്ട ഒരു ആവശ്യമില്ല. ഉറങ്ങാൻ നേരത്തെ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് പറിച്ചു കളയാവുന്നതായിട്ടേ ഉള്ളൂ. നിങ്ങളുടെ ശരീരത്തിൽ യാതൊരു ദോഷവും ഉണ്ടാക്കുന്ന ഒരു ട്രീറ്റ്മെൻ്റ് അല്ല. നമ്മളൊരു അസുഖം വന്നു കഴിഞ്ഞാൽ പല ഡോക്ടറുടെ അടുത്തു നിന്നും പല പ്രാവശ്യം പല മരുന്നുകൾ മേടിച്ച് നമ്മൾ കിഡ്നി അതേപോലെ ലിവർ എല്ലാ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കേടാക്കാറുണ്ട്, പല മരുന്നുകൾ മേടിച്ച് കഴിച്ച്. അപ്പം അതേപോലെ നമ്മളെ ശരീരത്തിന് വേറെ പാർശ്വഫലങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത, ഒരു കുഴപ്പവും ഇല്ലാത്ത നല്ല ട്രീറ്റ്മെൻറ്റാണ് നമ്മളിവിടെ പറയുന്നത്. അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്ന ട്രീറ്റ്മെൻറ്റുകളാണ്. അതുകൊണ്ട് നിങ്ങളുടെ അസുഖം മറ്റു മരുന്നുകൾ ഇല്ലാതെ തന്നെ മാറുമെങ്കിൽ അത് ഏറ്റവും നല്ല ഗുണകരമായ കാര്യങ്ങളാണ്. അപ്പോൾ നാച്ചുറോപ്പതി ശരീരത്തിന് ഏറ്റവും ഉത്തമമായ ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ നമുക്ക് ഇനി ചുമയെ നമുക്ക് എങ്ങനെ സീഡ് തെറാപ്പി വഴി എന്ന് പറഞ്ഞാൽ വിത്തുകൾ ഉപയോഗിച്ച് നമുക്കിതെങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളത് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അത് നമുക്ക് ടേബിളിലേക്ക് പോയാലാണ് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ടേബിളിലേക്ക് പോകാം. നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുവാണ്. ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഞാൻ ഒന്ന് നിങ്ങളെ വരച്ച് കാണിച്ചു തരാം. നമ്മുടെ കണ്ണ്, മൂക്ക്, വായൊക്കെ എവിടെയാണ് എന്നുള്ളത് നിങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. അപ്പം
ഇങ്ങനെയാണ് നമ്മുടെ കണ്ണ്, മൂക്ക്, വായ വരുന്നത്. അപ്പൊ കയ്യിൽ വേറെ കളറായിട്ടുണ്ട്. ഞാൻ വണ്ണം കുറയാനുള്ള ഒരു ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അതിന്റെയാണ് കയ്യിൽ വേറെ കളർ അടിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അടിച്ചിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ കഴുത്ത് ഈ ഭാഗത്തായിട്ട് വരും. നമ്മൾ തൈറോയിഡിനൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്തിരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ കഴുത്തിന് വേണ്ടി നമ്മൾ അവിടെയാണ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അവിടെ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ നമ്മൾ കഴുത്ത് മൊത്തത്തിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലാതെ ഒരു ഏരിയ മാത്രമായിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന അത്ര ശരിയല്ല. പിന്നെ ഞാൻ ഈ പച്ച കളർ അടിച്ചിരിക്കുന്ന ഭാഗത്താണ് നമ്മുടെ ലെൻസ് വരുന്നത്. അപ്പം അവിടെ നമുക്ക് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഫവും കാര്യങ്ങളെല്ലാം ലെൻസിൽ കെട്ടിക്കിടക്കുന്ന എല്ലാം തന്നെ നമുക്ക് പുറത്തേക്ക് പോകാനും അതെല്ലാം തുപ്പിക്കളയാൻ അറിയാവുന്നവർക്കാണെങ്കിൽ 2 ദിവസം കൊണ്ട് ശരിക്കും നിങ്ങൾക്ക് അത് വായിലേക്ക് നിങ്ങളുടെ ഈ കഫവും കാര്യങ്ങളെല്ലാം വരുന്നതാണ്. അപ്പൊ കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവർ ഛർദ്ദിക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം അവർക്ക് തുപ്പിക്കളയാൻ അറിയത്തില്ലാത്ത ഏജ് ആണെങ്കിൽ, തുപ്പിക്കളയാൻ അറിയാവുന്നതാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും നല്ലതായിട്ട് കഫമൊക്കെ പുറത്തേക്ക് വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം അത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ പനിക്കൂർക്ക ഇല ഉണ്ടല്ലോ, എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സാധനമാണ് പനിക്കൂർക്ക ഇല. ഇല്ലെങ്കിൽ അടിലൊക്കത്തെ വീട്ടിൽ ചോദിച്ചാൽ മതി, പനിക്കൂർക്ക ഇല കാണും. അപ്പം എടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ എടുക്കണം. അത് പറിച്ചു വെച്ച് വാട്ടിക്കളഞ്ഞതിന്റെ ജീവൻ കളഞ്ഞതിന് ശേഷം എടുക്കരുത്. അപ്പൊ ഫ്രഷ് ആയിട്ടുള്ള പനിക്കൂർക്ക എടുത്തിട്ട് അതിന്റെ ആ തണ്ട് വേണ്ട തണ്ട് എടുത്ത് കളഞ്ഞു നമ്മൾ. അതിനുശേഷം അത് നമ്മുടെ ഈ ലെൻസിന്റെ ഭാഗത്ത് ഇങ്ങനെ വേണം വെക്കാനായിട്ട്. ഈ പച്ച കാണുന്ന ഭാഗം കറക്റ്റ് നമുക്ക് ഇങ്ങനെ വെക്കണം. ഇതിപ്പോ സ്ത്രീകളാണെങ്കിൽ വലത്തെ കൈയിലും പുരുഷന്മാർക്ക് ഇടത്തെ കൈയിലുമാണ് ചെയ്യേണ്ടത്. അപ്പം എടുത്തു പറയുവാണ്, എന്നോട് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത് ഇടത്തെ കൈയിലാണോ വലത്തെ കൈയിലാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. സ്ത്രീകളാണെങ്കിൽ വലത്തെ കൈയിലും പുരുഷന്മാരാണെങ്കിൽ ഇടത്തെ കൈയിലുമാണ് ചെയ്യേണ്ടത്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കഫക്കെട്ട് ശരിക്കും കൂടുതലാണ്, അതിപ്പം നല്ല രീതിയിലുള്ള ചുമയാണ്, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, കഫക്കെട്ടും ഭയങ്കരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 കൈകളിലും ചെയ്തോളൂ. 2 കൈകളിലും ചെയ്തെന്ന് ഓർത്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് യാതൊരു കുഴപ്പവുമില്ല, പാർശ്വഫലങ്ങളോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഈ ഇല നമ്മൾ ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ടേപ്പ് പറ്റില്ല. നമ്മൾ അതിന് വലിയ ടേപ്പ് തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും ബെറ്റർ. അപ്പൊ നമുക്ക് ആ ഇല ഒട്ടിക്കാൻ ആവശ്യത്തിനുള്ള ടേപ്പ് നമ്മൾ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പൊ നമ്മൾ ആ ടേപ്പ് എടുത്തിട്ട് നമുക്ക് ആ ടേപ്പ് ഇലയും ഒട്ടിക്കാം. അപ്പം ഈ ഭാഗമാണ് നമ്മുടെ കൈകളിൽ വരേണ്ടത്. അപ്പം ആ ഭാഗമായിട്ട് കറക്റ്റായിട്ട് അങ്ങ് ഒട്ടിച്ചു. ഈ ടേപ്പ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോ നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു വേറെ ടേപ്പ് യൂസ് ചെയ്യുന്ന കാര്യത്തെ പറ്റിയൊക്കെ. അപ്പം ഒരു കാരണവശാലും നിങ്ങൾ വേറെ ടേപ്പ് ഒന്നും യൂസ് ചെയ്യേണ്ട. നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നത്തിലേക്ക് വരികയുള്ളൂ. ഈ ടേപ്പ് തന്നെ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അത് ഒട്ടിക്കുമ്പോൾ നിങ്ങളുടെ കൈ മടങ്ങിയാലും പ്രശ്നമില്ലാത്ത രീതിയിൽ വേണം ഒട്ടിക്കാനായിട്ട്. അപ്പൊ ഒട്ടിച്ചു കഴിഞ്ഞിട്ട് കൈ ഒന്ന് മടക്കി നോക്കണം, കയ്യിൽ എവിടെയെങ്കിലും അത് പ്രശ്നമാകുന്നുണ്ടോ എന്ന്. ഇപ്പൊ ഞാൻ ഈ ഒട്ടിച്ചിരിക്കുന്ന പോലെ കയ്യിൽ മടങ്ങിയാലും പ്രശ്നമില്ലാത്ത രീതിയിൽ വേണം ഒട്ടിക്കാനായിട്ട്. ഇല്ലെങ്കിൽ വലിഞ്ഞു കഴിയുമ്പോഴേക്കും രാത്രി അത് പറഞ്ഞു പോകും. അങ്ങനെ പറഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടെ നമുക്ക് സൈഡിൽ നിന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു ടേപ്പ് എടുത്തു, നമ്മൾ നടുവേ ഒന്നും കൂടെ കട്ട് ചെയ്യാണ്. നമ്മൾ നടുവേ ഒന്നും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് കയ്യിലേക്ക് വലിച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊന്ന് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ കയ്യിൽ നന്നായിട്ട് ഒട്ടിച്ചു. അതിനുശേഷം നമുക്കിനി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയാണ് ഒട്ടിക്കേണ്ടത്, നമ്മുടെ കഴുത്തിന്റെ ഭാഗത്ത് എന്താ ഒട്ടിക്കേണ്ടത്? കഴുത്തിന്റെ ഭാഗത്ത് ഒട്ടിക്കേണ്ടത് കുരുമുളകാണ്. അതിന് നമുക്ക് ചെറിയ ടേപ്പ് മതി. ചെറിയ ടേപ്പിൽ ഒരു 5 or 6 കുരുമുളക് എടുത്താൽ മതി. അത് കൂടുതലൊന്നും ആവശ്യമായിട്ടില്ല. അപ്പൊ ചെറിയ ടേപ്പ് എടുത്ത് നമ്മൾ കട്ട് ചെയ്തു. അപ്പം അതിൻ്റെ അകത്ത് നമുക്കൊരു 5 or 6 കുരുമുളക് എടുത്ത് വെക്കാം. അപ്പം നമ്മൾ കുരുമുളക് എടുത്ത് വെച്ചു. അപ്പം നമുക്ക് ഇത്രയും കുരുമുളക് മതി. ഈ കുരുമുളക് നമ്മൾ കറക്റ്റ് കൈയുടെ ഭാഗത്ത് വെച്ച് നമ്മൾ ഒട്ടിക്കുകയാണ്. കണ്ടല്ലോ, കുരുമുളക് നമ്മൾ കഴുത്തിന്റെ ഭാഗത്ത് ഒട്ടിച്ചു. അതേപോലെ പനിക്കൂർക്കയില നമ്മുടെ
ഹാർട്ടിൻ്റെ ഭാഗത്ത് നമ്മൾ ഒട്ടിച്ചു വെച്ചു. അപ്പം ഇപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് കഫം പുറത്തേക്ക് വരാനുള്ള മാർഗവും അതേപോലെ തന്നെ കഴുത്തിലുണ്ടാകുന്ന ആ ഒരു കുത്തലും ചുമയും കാര്യങ്ങളും എല്ലാം മാറി കഴുത്ത് നല്ല ക്ലിയർ ആയിട്ട് തൊണ്ട നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കാനായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ട്രീറ്റ്മെന്റ് എല്ലാവർക്കും മനസ്സിലായാലും പനിക്കൂർക്കയിലയുടെ ഉപയോഗം നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം ഇത് നമ്മുടെ ശ്വാസകോശം നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ഈ കഫക്കെട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇരിക്കാനായിട്ട് നമുക്ക് ഏറ്റവും ഉതകുന്ന കാര്യമാണ്. ലെൻസ് നല്ല ക്ലിയർ ആയിട്ട് വരും. ലെൻസും നല്ല ക്ലിയർ ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കഫവും കാര്യങ്ങളും എല്ലാം തന്നെ പുറത്തേക്ക് പോവുകയും അതേപോലെ നമ്മുടെ തൊണ്ട നന്നായിട്ട് ക്ലിയർ ആയിട്ട് കഫം ഒട്ടും ഇല്ലാതെ തന്നെ മാറി ക്ലിയർ ആകാനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചുമ നമുക്ക് നന്നായിട്ട് തന്നെ മാറി നല്ല ക്ലിയർ ആയിട്ട് വരും. അപ്പം അതിന് നിങ്ങളിത് ചെയ്യേണ്ടത് നിങ്ങൾ 21 ദിവസം ചെയ്യാനായിട്ടാണ് നമ്മൾ പറയുന്നത്. 21 ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അത് കുറഞ്ഞിരിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ 90 ദിവസം വരെ നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് പൂർണ്ണമായും ആ അസുഖം നിങ്ങളിൽ നിന്ന് വിട്ടുപോവുകയുള്ളൂ. അപ്പം അതിനുവേണ്ടി 90 ദിവസം ഉറപ്പായിട്ട് നിങ്ങളത് ചെയ്തിരിക്കണം. പിന്നെ ഉപയോഗിച്ച ഇലയും ഉപയോഗിച്ച കുരുമുളകും യൂസ് ചെയ്യരുത്. കുരുമുളക് യൂസ് ചെയ്യുന്നതിന് മുമ്പ് കുരുമുളക് നല്ലതാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് കുരുമുളക് യൂസ് ചെയ്യാവുള്ളൂ. ഈ തണുപ്പ് കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കുരുമുളകിൽ പൂപ്പലുണ്ടാവും. അത് ദൂഷിച്ച ഫലമാണ് ചെയ്യുള്ളൂ. അതുകൊണ്ട് നല്ല കുരുമുളകും നല്ല ഇലയുമാണ് യൂസ് ചെയ്യേണ്ടത്. എപ്പോഴും സീഡ് യൂസ് ചെയ്യുമ്പോൾ അതിന് ജീവനുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടേ ചെയ്യാവുള്ളൂ. അതിനുവേണ്ടി അത് വെള്ളത്തിലിട്ട് മുളപ്പിക്കുകയോ മണ്ണിലിട്ട് മുളപ്പിക്കാനായിട്ട് നോക്കണം. അതിനുശേഷം മാത്രം യൂസ് ചെയ്യുക. അപ്പം ഇതിപ്പോൾ എല്ലാവർക്കും തന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി നമുക്ക് നേരിൽ കണ്ട് സംസാരിക്കാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്നോട് ഒത്തിരി ആളുകൾ ചോദിച്ചൊരു ട്രീറ്റ്മെൻറ്റാണ് ചുമയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ്. അപ്പം ചുമ എങ്ങനെ പെട്ടെന്ന് മാറ്റാം എന്നുള്ള എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം അതിനുള്ള ഏറ്റവും നല്ലൊരു വഴിയിലുള്ള 2 ട്രീറ്റ്മെൻറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ലെൻസിൽ നിന്ന് നല്ല ക്ലിയർ ആയിട്ട് കഫവും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമ്മുടെ തൊണ്ടയിലുണ്ടാകുന്ന ആ ഒരു പ്രശ്നവും കാര്യങ്ങളും എല്ലാം മാറ്റി ചുമ നമുക്ക് എന്നേക്കുമായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് പറഞ്ഞു വിടാവുന്ന രീതിയിലുള്ള ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ചാനലിൽ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് 2 ട്രീറ്റ്മെൻറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. ശ്രദ്ധിക്കണം എല്ലാവരും. അതിൻ്റെ അകത്ത് ഒരെണ്ണം നമ്മുടെ ചുമേനെ ശരിക്കും മാറ്റാനായിട്ട് നമ്മൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റും അതേപോലെ തന്നെ നമുക്ക് നാച്ചുറോപ്പതിയിലെ സീഡ് തെറാപ്പിയും കൂടെ ചേർത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടും കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നിങ്ങൾക്ക് ചുമയെ മാറ്റിയെടുക്കാം. എത്ര പഴക്കമുള്ള ചുമയാണെങ്കിലും നിങ്ങൾക്ക് പാർശ്വഫലങ്ങളില്ലാതെ മരുന്നിൻ്റെയോ മറ്റു കാര്യങ്ങളുടെയോ സഹായമില്ലാതെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പം അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഈ കോർണറിൽ കാണുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ പോയി ആ വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ കൂടുതലും ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുടെ ഒരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും തന്നെ നിങ്ങൾക്ക് അവിടെ ചുമയുള്ള ആൾക്കാരൊക്കെ പോയി കണ്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആൾക്കാർക്ക് സഹായിക്കാനായിട്ടോ പോയി കാണുക. അപ്പോൾ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ദിസ് ഈസ് സാം സൈനിങ് ഔട്ട്.